വേണ്ടിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചോക്ലേറ്റ് കപ്പ് കേക്ക്സ് ആണ്. അപ്പോൾ പലരും അത് ബീറ്ററിലൊക്കെ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഞാനിവിടെ മിക്സിയിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഫുള്ള് കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്ന് ഇതിനായിട്ട് ആവശ്യമുള്ളത് മുട്ട വേണം. 2 മുട്ടയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ 2 മുട്ടയും വേണം. അതേപോലെ ബേക്കിംഗ് സോഡ, അത് മൈദ വേണം. പിന്നെ പഞ്ചസാര, ബേക്കിംഗ് പൗഡർ, കൊക്കോ പൗഡർ, വാനില എസൻസ്, പിന്നെ കപ്പ് കേക്കിൻ്റെ കപ്പുകളും വേണം. അപ്പോൾ ഈ 4 ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒരുമിച്ച് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ 4 ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. 3 പ്രാവശ്യമാണ് ഞാനിത് അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് 2 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ 2 മുട്ടയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കാം. ഞാൻ പറയാൻ വിട്ടുപോയതാണ്, നമുക്ക് 1 സ്പൂൺ ഓയിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം 5 മിനിറ്റ് നിർത്താതെ അടിച്ചെടുക്കണം. ഇത് നമ്മൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. 5 മിനിറ്റോളം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറേശ്ശെ ചേർത്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്യണം. നമ്മളിത് നന്നായിട്ട് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓവനിലുള്ള ട്രേയിൽ ഈ കപ്പ് കേക്ക്സിൻ്റെ കപ്പുകൾ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ സ്പൂണായിട്ട് ഓരോ കപ്പിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കേക്ക് ബാറ്റർ ഓരോ കപ്പിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിൽ 25 മിനിറ്റ് ഇത് വെക്കണം. അപ്പോൾ നമ്മുടെ കപ്പ് കേക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതുപോലെ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ വീഡിയോ കാണുന്നവർ. അതേപോലെ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് റിപ്ലൈ അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ ബൈ.